അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വാഗമണിലത്തെ അടിപൊളി ലക്ഷറി ആയിട്ടുള്ള ഒരു ഗ്ലാം റിസോർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അതായത് നമുക്ക് കപ്പിൾസിനാണെങ്കിലും അതുപോലെ തന്നെ ഫാമിലീസിനാണൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി പ്രൈവസി ഒക്കെ ഉള്ള ഒരു ഗ്ലാം റിസോർട്ട്. അതായത് കേരളത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമല്ലോ ഈ ഗ്ലാം റിസോർട്ട്. അങ്ങനത്തെ ഒരു അടിപൊളി ഒരു ഗ്ലാം റിസോർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പരിചയപ്പെടുത്താൻ പോണത്. നമ്മളിപ്പോൾ കാണുന്നത് വാഗമണിലെ മോണ്ടിക്കൽ ഗ്ലാംപ്സ് എന്ന് പറയുന്ന റിസോർട്ടാണ്. സാധാരണ രീതിയിലുള്ള കോട്ടേജ് പോലുള്ള റൂമുകളല്ല ഇവിടെ ഉള്ളത്. ഡോംസിൻ്റെ ആകൃതിയിലുള്ള റൂമുകളാണ് ഇവിടെ ഉള്ളത്. 2 കാറ്റഗറി റൂംസാണ് ഇവിടെ ഉള്ളത്. 3 പ്രീമിയം കാറ്റഗറിയും 4 ലക്ഷറി കാറ്റഗറിയുമാണുള്ളത്. പ്രീമിയം കാറ്റഗറിയിൽ ഓപ്പൺ ജഗൂസി അവൈലബിൾ ആയിരിക്കും. പാക്കേജ് പോലെയുള്ള ഒരു റേറ്റും കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂള്, ഇതെല്ലാതും ഉൾപ്പെടെയുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ഫാമിലീസ് ആണെങ്കിലും കപ്പിൾസ് ആണെങ്കിലും ഒക്കെ വരാൻ പറ്റുമ്പോൾ നമുക്ക് എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ സൈക്ലിങ്, അതുപോലെ തന്നെ ട്രക്കിങ്, ഇതെല്ലാതും ഇവിടെ ഈ പാക്കേജിൽ ഇവിടെ പെടും. ഈ ഗ്ലാംപ്സിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഗ്ലാംപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോമിൻ്റെ ആകൃതിയിലാണ്. 7 ഡോമുകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതിനേക്കാളും ഉപരിയായിട്ട് ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും തേയിലത്തോട്ടമാണ്. അതായത് ഏക്കറ കണക്കിന് കണ്ണെത്താത്ത ദൂരത്ത് തേയിലത്തോട്ടം. അതിൻ്റെ ഉള്ളിലാണ് ഈ ഗ്ലാംപ്സ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഡോംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹണിമൂണിനൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പേസാണെന്ന് പറയാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൈവസിയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല ഓരോ ഡോമുകളും നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഫൈനലി നമ്മളങ്ങനെ ഡോംസിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോകുന്നു. അപ്പോൾ ഡോംസിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പം അതിന് ചുറ്റുമുള്ള ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടണ്ട നല്ല തേയിലത്തോട്ടവും അടിപൊളിയായിട്ടുള്ള ഒരു നമുക്ക് നല്ല സൈറ്റ് സീനൊക്കെ ഉള്ള ഒരു അടിപൊളി ഡോമിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഡോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല വലുപ്പം തോന്നുന്നുണ്ട്. ഇനി ഉള്ളിൽ എങ്ങനെ സ്പേസും കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയണം. എന്താ വെച്ചാൽ നമ്മൾ പുറമെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഉള്ളിൽ സ്പേസ് ഉണ്ടോ എന്ന് നമുക്കൊരു സംശയം തോന്നാം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ സെറ്റപ്പ്, ടെൻറ്റ് സെറ്റപ്പ് ആണോ എങ്ങനെയാണെന്ന് നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ഡോമിൻ്റെ അടുത്തു നിന്നുള്ള ഒരു രൂപം. നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ പുറമെ നിന്ന് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഈ ഡോം ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിൻ്റെ ഉൾഭാഗം ഒരു പ്രീമിയം റൂമിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡോം കാണുമ്പോൾ വിചാരിക്കും ഇതിനുള്ളിൽ ഇത്രയും സ്പേസ് ഉണ്ടാവുമെന്ന് നമുക്ക് സംശയമായിരുന്നു. പക്ഷേ ഉള്ളിൽ നല്ല സ്പേസാണ് ഉള്ളത്. എന്നാൽ അതുപോലെ തന്നെ ഇതിനുള്ളിൽ എല്ലാ ഫെസിലിറ്റികളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രീമിയം റൂമാണ് കേട്ടോ. അതായത് ഫുള്ള് എ സി ആയിട്ടുള്ള ഒരു പ്രീമിയം ലക്ഷറി ഒരു റൂം എന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഹണിമൂൺ പാക്കേജിനാണെങ്കിലും കപ്പിൾസിനാണെങ്കിലും ഒക്കെ ഒരേപോലെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നമുക്ക് ഇതുപോലെ തുറന്നു കഴിഞ്ഞാൽ നല്ല പുറത്തുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. ഇവിടെയൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള നല്ല കോടമഞ്ഞുള്ള ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ കിടന്ന് തന്നെ ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മുൻവശത്ത് ഫുള്ള് തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഇനി ഇവിടെയുള്ള വാഷ്റൂമിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പും കാര്യങ്ങളും കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ വാഷ്റൂമും കാര്യങ്ങളും. വാഷ്റൂമും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു വാഷ്റൂമും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വാഷ്റൂമാണ്. ഇങ്ങനത്തെ ഒരു വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂമും കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു മിനി ബാർ സെറ്റപ്പ്, അതുപോലെ തന്നെ നമുക്ക് കെറ്റില്, അതുപോലെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ മിനി റെഫ്രിജറേറ്റർ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഷോക്കേസിൽ കാര്യങ്ങളുള്ളത്. ഇവിടെ നമ്മൾ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായ ഭംഗി ആസ്വദിച്ച് പിന്നെ കൂടി ഇരിക്കാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു ഫീലാണ്. അതായത് ഇവിടുത്തെ ഒരു ആംബിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണെന്ന് പറയാം. ഇത് ഇവരെ തന്നെയുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം കാര്യങ്ങളുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. ഇതാണ് ഇവരെ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾവശം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യം നല്ല പ്രീമിയം ടൈപ്പ് ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏത് ഫുഡാണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിനെ കൂടാണ്ട് തന്നെ നമുക്ക് വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാപ്പുകളിൽ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പ് കൂടി ഇവിടെ ഉള്ളിലുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു സ്പേസ് ആയിട്ടാണ് എനിക്ക് മോണ്ടിക്കൽ ഗ്ലാംസ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇവിടേക്ക് വരാനായിട്ട് ഒരിക്കലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാഗമണിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ഉള്ളിലാണ് ഇതിൻ്റെ ആ ഒരു സ്പോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാനായിട്ട് നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മോണ്ടിക്കൽ ഗ്ലാംസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാഗമണിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ലക്ഷറി ആയിട്ടുള്ള ഈ ഗ്ലാംസ് റിസോർട്ടിൽ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വ്യത്യസ്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നവരെ ബൈ ബൈ.